വെള്ളിമൂങ്ങ. ലോകത്തിൽ അന്റാർട്ടിക്ക ഒഴിച്ച് മറ്റുള്ള ഭൂഖണ്ഡങ്ങളിലെല്ലാം കാണുന്ന മൂങ്ങയാണ് വെള്ളിമൂങ്ങ. അന്താരാഷ്ട്ര പക്ഷിശാസ്ത്ര സമാജം ഇതിനെ മൂന്നായി തരംതിരിച്ചു. ആസ്ട്രേലിയയിലും ദക്ഷിണേഷ്യയിലും കാണപ്പെടുന്നതിനെ ഈസ്റ്റേൺ ബൗൺ ഓൾ ആയി കണക്കാക്കുന്നു. ടൈറ്റോ ജവാനിക്ക സ്റ്റെർട്ടേൺ എന്ന ഉപവർഗമാണ് കേരളത്തിൽ കാണപ്പെടുന്നത്. പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ വെള്ളിമൂങ്ങയുടെ മുഖം ഹൃദയാകൃതിയിലായിരിക്കും. മുഖവും ശരീരത്തിന്റെ അടിഭാഗവും വെള്ള നിറത്തിലുമായിരിക്കും. തലയുടെ പിൻഭാഗവും ചിറകുകളും ഇളം തവിട്ട് നിറവും ചാരനിറത്തിലുള്ള പുള്ളികൾ ശരീരത്തിൽ ധാരാളമായി ഉള്ള ഈ മൂങ്ങ സൗന്ദര്യമുള്ളവയെങ്കിലും ഇവയുടെ കരച്ചിൽ മനുഷ്യന് വളരെ വളരെ അരോചകമാണ്. ഇരപിടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല കാഴ്ചശക്തിയുള്ള ഈ ജീവികൾക്ക് അസാമാന്യമായ കേൾവിശക്തിയുണ്ട്. ചെറിയ ശബ്ദം വരെ നന്നായി മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും ഇവയ്ക്ക് കഴിവുണ്ട്. ഇരയുടെ ശബ്ദം ചെവിയിൽ പെട്ടാൽ തല തിരിച്ച് ഇരുചെവിയും ഒരേ തീവ്രതയിൽ ശബ്ദം വരുന്ന ദിശ മനസ്സിലാക്കുകയും അങ്ങനെ ഇരയെ കണ്ടെത്തുകയും ഇരയെ പറന്നു വന്ന് കൊത്തിയെടുത്തുമാണ് പിടിക്കുക. ചെറിയ ഇരകളെ നന്നായി വിഴുങ്ങുന്നു. രോമങ്ങൾ, നഖങ്ങൾ മുതലായവ ദഹിക്കാത്ത ഭാഗങ്ങൾ സാധാരണ ഛർദ്ദിച്ചു കളയുന്നത് കാണാം. ലോകത്ത് ഏറ്റവും കൂടുതൽ എലികളെ പിടിക്കുന്ന ജീവിയാണ് വെള്ളിമൂങ്ങ. ഓന്തെ മുതലായ മറ്റു ചെറിയ ജീവികളെയും വെള്ളിമൂങ്ങ ഭക്ഷണമാക്കാറുണ്ട്. കൂടുകളുടെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ മരപ്പൊത്തുകൾ, ഇരുളടഞ്ഞ മാളങ്ങൾ, ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടത്തിലെ ഇരുണ്ട മൂലകൾ മുതലായവ വാസസ്ഥലമാക്കാറുണ്ട്. തൂവലുകളും ചവറുകളും നിരത്തിവെച്ച് കൂടുണ്ടാക്കുന്നു. പ്രജനനകാലം നോക്കുകയാണെങ്കിൽ സാധാരണ 3 മുതൽ 8 മുട്ടകൾ ഇടുന്നു. ചിലപ്പോൾ 12 അതിലധികമോ മുട്ടകൾ ഇടാറുമുണ്ട്. പിടയാണ് അടയിരിക്കുന്നത്. അടയിരിക്കുമ്പോൾ പൂവൻ തീറ്റ കൊണ്ടു കൊടുക്കുന്നു. 29 മുതൽ 34 ദിവസത്തിനുള്ളിൽ മുട്ട വിരിയുന്നു. കുഞ്ഞുങ്ങൾക്ക് പിട കൂട്ടിരിക്കുന്നു. പൂവൻ കൊണ്ടുവരുന്ന ഇര പിടയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. 2 ആഴ്ചയ്ക്ക് ശേഷം പിട ഇര തേടാൻ ഇറങ്ങുന്നു. 55 മുതൽ 65 ദിവസത്തിനുള്ളിൽ കുഞ്ഞുങ്ങൾ പറക്കാറാകും. 1 കൊല്ലത്തിൽ 2-3 തവണ മുട്ടയിടാറുമുണ്ട്. ഇവയൊക്കെയാണ് വെള്ളിമൂങ്ങയുടെ സവിശേഷതകൾ.